അങ്ങനെ നമ്മൾ കഥയുടെ അവസാന ഭാഗത്തേക്ക് വന്നു. ഇത് 4ാമത്തെ പാട്ടാണല്ലേ, വീഡിയോയിൽ 4ാമത്തെ ഭാഗമാണ്. ശരി. ഹി മിസ്ഡ് ദ വില്ലേജ് ബോയ്. ഹി കുഡ് നോട്ട് ബി സീൻ. ഹിസ് ഓൺ ഹോം വാസ് ഓൾസോ ഹിഡൻ ഫ്രം വ്യൂ ബൈ ദ സൈഡ് ഓഫ് ദി മൗണ്ടെയിൻ. ദ റിവർ വാസ് നോട്ട് ഇൻ സൈറ്റ് either. He began to feel discouraged. He was sorry he had finished the bread. He might want it later. എന്താ സംഭവിച്ചത്? വില്ലേജ് പോയി ഏതോ വഴി കൂടി കയറിപ്പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ കഥാനായകനായ ആൺകുട്ടിക്ക് വില്ലേജ് പോയിന് മിസ്സായി ചെന്നാൽ കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. ഹി കുഡ് നോട്ട് ബി സീൻ. അവനെ കാണാൻ പറ്റുന്നില്ല, ആൺകുട്ടിയെ കാണാൻ പറ്റുന്നില്ല. ഹിസ് ഓൺ ഹോം വാസ് ഓൾസോ ഹിഡൻ ഫ്രം ദ വ്യൂ ബൈ ദ സൈഡ് ഓഫ് ദ മൗണ്ടെയിൻ. പിന്നെ ഈ കുട്ടിയുടെ സ്വന്തം വീടും കാണാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ കാരണം? ഈ കുന്നിനെ ചുറ്റി വൈൻഡിങ് വേ ആണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ചുറ്റി പോയി കുന്നിൻ്റെ മറ്റേ സൈഡിലേക്ക് എത്തി. അപ്പോൾ എന്താ കാണാൻ പറ്റാണ്ടായത്? സ്വന്തം വീടും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ പേടിയായി തുടങ്ങി. 12 വയസ്സുള്ള കുട്ടിയല്ലേ, ആ കുട്ടിക്ക് പേടിയായി, ചെറിയ തോതിൽ പേടിയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടാവും. ദ റിവർ വാസ് നോട്ട് ഇൻ സൈറ്റ് either. വീടും കാണാണ്ടായി. ഇനി പുറപ്പെട്ട് വന്ന പുഴ കാണാൻ കൊണ്ടുവന്ന പുഴയോ നദിയും കാണുന്നില്ല. ഹി ബിഗാൻ ടു ഫീൽ ഡിസ്കറേജ്ഡ്. അങ്ങനെ കുറേശ്ശെ നിരാശ തോന്നി തുടങ്ങി. ഹി വാസ് സോറി ഹി ഹാഡ് ഫിനിഷ്ഡ് ദ ബ്രെഡ്. ഹി മൈറ്റ് വാണ്ട് ഇറ്റ് ലേറ്റർ. അവൻ അന്നേരം സങ്കടം തോന്നി. എന്ത് സങ്കടം തോന്നി? ബ്രെഡ് തിന്ന് തീർത്തേക്ക്. കാരണം എന്തേ? ക്ഷീണം തോന്നുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം വീണ്ടും വിശക്കാൻ തുടങ്ങും. അപ്പോൾ ബ്രെഡിൻ്റെ മുഴുവൻ തിന്ന് തീർക്കണ്ടായിരുന്നു എന്ന് ആർക്ക് തോന്നി? കുട്ടിക്ക് തോന്നി. ഹി വാസ് determined to see the river. He walked on along the hot, dusty, stony path, past muddy huts and terraced fields, until there were no more fields or huts, only forest and sun and loneliness. Now there was no man or any sign of man's influence, only trees and rocks and bramble and flowers, only silence. അങ്ങനെ കുട്ടി എന്ത് ചെയ്തു? കുട്ടിക്ക് എന്ത് വന്നാലും തിരിച്ചു പോകില്ല, നദി കണ്ടിട്ടേ പോകുള്ളൂ എന്ന് കുട്ടി ഉറപ്പിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് കുട്ടി എന്ത് ചെയ്തു? ഹി വാക്ക്ഡ് ഓൺ അലോങ് ദി ഹോട്ട് ഡസ്റ്റി സ്റ്റോണി പാത്ത്. ഈ കല്ലും മണ്ണും മാത്രം നിറഞ്ഞ് ചൂട് പിടിച്ച് കിടക്കുന്ന വഴിയിൽ കൂടി കുട്ടി എന്ത് ചെയ്തു? മുന്നോട്ട് തന്നെ നടന്നു. പാസ്റ്റ് മഡ് ഹട്ട്സ് ആൻഡ് ടെറൈസ്ഡ് ഫീൽഡ്. എന്താ മഡ് ഹട്ട് പറഞ്ഞാൽ? മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചെറിയ കുടിൽ. ഓക്കെ. പിന്നെയോ ടെറേസ്ഡ് ഫീൽഡ്, അതായത് നമ്മളെ മട്ടുപ്പാവില്ലേ, എന്താ പറയണ്ടേ, നമ്മളുടെ വീടിനൊക്കെ ടെറസില്ലേ, അങ്ങനത്തെ ടെറസുകളുള്ള ഇവിടെ തട്ടായിട്ടുള്ള പിന്നെ ഫീൽഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുള്ള തട്ട്? നമ്മൾ ഈ കുന്നിൻ്റെ ചെരുവിലൊക്കെ തട്ടായിട്ട് കൃഷി ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ള തട്ടുകളൊക്കെ കടന്നു. പിന്നെയോ അൺടിൽ ദർ വർ നോ മോർ ഫീൽഡ്സ് ഓർ ഹട്ട്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കോ കുടിലുകളും ഇല്ല, ഫീൽഡുകളും പാടങ്ങളും ഇല്ലാത്ത ഏരിയ വന്നു. ഓൺലി ഫോറസ്റ്റ് ആൻഡ് സൺ ആൻഡ് ലോൺലിനെസ്. ആകെയുള്ളത് കാടുണ്ട്, മേലെ നട്ടുച്ച നേരത്തുള്ള സൂര്യനുമുണ്ട്, പിന്നെ ലോൺലിനെസ്, ഒറ്റപ്പെട്ട അവസ്ഥയും ഏകാന്തതയും മാത്രമേ ഉള്ളൂ. നൗ ദർ വാസ് നോ മാൻ ആൻഡ് ഓർ എനി സൈൻ ഓഫ് മാൻസ് ഇൻഫ്ലുവൻസ്. മനുഷ്യനുമില്ല, മനുഷ്യൻ്റെ ഇടപെടലുകൾ, അതായത് മനുഷ്യവാസം ഉണ്ടെന്ന് തോന്നിക്കുന്ന ഒരു പരിപാടിയുമില്ല. ഓൺലി ട്രീസ് ആൻഡ് റോക്സ് ആൻഡ് ബ്രാമ്പിൾ ആൻഡ് ഫ്ലവേഴ്സ്, ഓൺലി സൈലൻസ്. ആകെയുള്ളത് മരങ്ങളും പിന്നെ പൂക്കളുണ്ട്, പിന്നെ കാടുണ്ട്, റോക്കുണ്ട്, പാറക്കൂട്ടമുണ്ട്, പിന്നെയോ സൈലൻസും ഉണ്ട്, നിശബ്ദതയും മാത്രമുണ്ട്. ദ സൈലൻസ് വാസ് ഇംപ്രസീവ്. ഈ നിശബ്ദതയോ ഇംപ്രസീവായിരുന്നു. ആൻഡ് എ ലിറ്റിൽ ഫ്രൈറ്റനിങ്. നല്ല രസമുള്ളൊരു സൈലൻസാണ്, ഏകാന്തതയാണ്. കൂടാതെയോ രസം മാത്രമല്ല, കുറച്ച് പേടിപ്പെടുത്തുന്ന സൈലൻസും കൂടിയാണ്. ഇറ്റ് വാസ് ഡിഫറെൻറ്റ് ഫ്രം ദ സൈലൻസ് ഓഫ് എ റൂം ഓർ സ്ട്രീറ്റ്. ഇറ്റ് വാസ് ദ സൈലൻസ് ഓഫ് സ്പേസ്, ഓഫ് ദ അൺനോൺ, ദ സൈലൻസ് ഓഫ് ഗോഡ്. ഈ ഇവിടെ കുട്ടി അനുഭവിച്ച നിശബ്ദതയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഇറ്റ് വാസ് ഡിഫറെൻറ്റ് ഫ്രം ദ സൈലൻസ് ഓഫ് എ റൂം ഓർ സ്ട്രീറ്റ്. ഈ ആളൊന്നും ഇല്ലാത്ത വഴി കൂടി നടക്കുന്ന, റോട്ടിൽ കൂടി നടക്കുന്ന സൈലൻസ് അല്ല. പിന്നെയോ റൂമിൽ വെറുതെ ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള സൈലൻസും അല്ല. പിന്നെയോ ഇത്
കാടിൻ്റെ നടുക്കുള്ള സൈലൻസ് ആണ്, കാടിൻ്റെ നടുക്കുള്ള നിശബ്ദതയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, എന്തോ ഒരു തരം പ്രത്യേകതയുണ്ട്. ഇറ്റ് വാസ് ദ സൈലൻസ് ഓഫ് സ്പേസ്. അതായത് നമ്മൾ ബഹിരാകാശത്തേക്ക് പോയെന്നാലുള്ളൊരു സൈലൻസ് ഇല്ലേ, അങ്ങനത്തെ ഒരു സൈലൻസ്. ഓഫ് ദി അൺനോൺ, ഒരു ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു സൈലൻസ്. ദ സൈലൻസ് ഓഫ് ഗോഡ്, ഒരു ദൈവികമായ ഒരു നിശബ്ദത. ദെൻ ആസ് ദ ബോയ് റൗണ്ടഡ് എ ഷാർപ്പ് ബെൻഡ് ദ സൈലൻസ് ബ്രോക്ക് ഇൻ ടു സൗണ്ട്. അങ്ങനെ കുട്ടി പിന്നെയും നടക്കുകയാണ്. ദ ബോയ് റൗണ്ടഡ് എ ഷാർപ്പ് ബെൻഡ്, ഒരു നല്ലൊരു വളവങ്ങ് കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്തു? ദ സൈലൻസ് ബ്രോക്ക് ഇൻ ടു സൗണ്ട്. ഈ സൈലൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടു. എങ്ങനെ ബ്രേക്ക് ചെയ്യപ്പെട്ടു? സൈലൻസ് എങ്ങനെ ബ്രേക്ക് ചെയ്യുക? ശബ്ദം ഉണ്ടായി, ശബ്ദം കേട്ടു. എന്തിൻ്റെ ശബ്ദം? എ സഡൻ റോറിങ് സൗണ്ട്, ദ സൗണ്ട് ഓഫ് ദ റിവർ. ഫാർ ഡൗൺ ദ വാലി ദ റിവർ ടംബിൾഡ് ഓവർ റോക്സ്. ദ ബോയ് gasped and began to run. He slipped and stumbled, but still he ran. Then he was ankle deep in the painfully cold mountain water, and the water was blue and white and wonderful. Okay. അപ്പോൾ എ സഡൻ റോറിങ് സൗണ്ട്, ഒരു അലർച്ച കേട്ടു. എന്തിൻ്റെ അലർച്ച? വല്ല സിംഹോ കടുവ എങ്ങനെ അലർന്നയാണോ? അല്ല. ദ സൗണ്ട് ഓഫ് ദ റിവർ, വെള്ളം വളരെ ശക്തിയിൽ ഒഴുകി വരുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടു. ഫാർ ഡൗൺ ഇൻ ദി വാലി ദ റിവർ ടംബിൾഡ് ഓവർ റോക്സ്. എന്താ സംഭവം? കുറച്ചും കൂടി താഴെയായിട്ട് താഴ്വാരത്തിൽ എന്താ ഉള്ളത്? ദ റിവർ ടംബിൾഡ് ഓവർ റോക്സ്. ഈ പാറക്കൂട്ടത്തിൻ്റെ ഒക്കെ ഈ നദിയിൽ കിടക്കുന്ന പാറകൾക്ക് മുകളിൽ കൂടി എന്ത് ഒഴുകുന്നുണ്ട്? ഈ നദി അലതല്ലി ഒഴുകുകയെന്ന് നല്ല ശക്തിയിൽ ഒഴുകി വരുന്നുണ്ട്. ദ ബോയ് gasped. ബോയ്ക്ക് എന്തായി? ഗ്യാസ് പോയാ? അല്ല, ബോയ് കതച്ചുപോയി. ഓടി ഓടി കണ്ട കാഴ്ചയല്ലേ, കുട്ടി ശ്വാസം നല്ലോണം വലിച്ചു വിട്ടു, കതപ്പ് വന്നു. ആൻഡ് ബിഗാൻ ടു റൺ, ഓടാൻ തുടങ്ങി. എന്നിട്ട് നദി കണ്ട സന്തോഷമായില്ലേ, കുട്ടി ഓടാൻ തുടങ്ങി. ഹി സ്ലിപ്ഡ് ആൻഡ് സ്റ്റംബിൾഡ്, ഓടിയതിന് റിസൾട്ടും കിട്ടി. എന്ത് പറ്റി? സ്ലിപ്പ് ചെയ്ത് വീണു, സ്ലിപ്പ് ചെയ്ത് തടഞ്ഞു വീണു. ബട്ട് സ്റ്റിൽ ഹി റാൻ. നല്ല ഊർജ്ജസ്വലനായ ഉഷാറുള്ള കുട്ടിയാണെന്ന് പറഞ്ഞില്ലേ, അവൻ വീണെടുത്തൊന്നും കാര്യമൊന്നും ആക്കിയില്ല, അവൻ ചാടി എഴുന്നേറ്റ് വീണ്ടും ഓടി. ദെൻ ഹി വാസ് ആങ്കിൾ ഡീപ്പ് ഇൻ പെയിൻഫുള്ളി കോൾഡ് മൗണ്ടൻ വാട്ടർ. നല്ല തണുത്ത വെള്ളമാണ്, കുന്നിൻ്റെ മുകളിൽ നിന്ന് വലിയ മലയിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ പെട്ടെന്ന് തണുപ്പിലേക്ക് പോയി ചൂടുന്ന് പോയി തണുപ്പത്ത് ഇറങ്ങിക്കഴിഞ്ഞാലോ കുറച്ചൊരു വേദന ഉണ്ടാകും, കാരണം കാലൊക്കെ മുറിഞ്ഞിരിക്കുന്നതാണ്. നേരെ പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വേദനയാവില്ല, തടഞ്ഞെട്ടി വീണല്ലേ എവിടെയൊക്കെയോ. അപ്പോൾ അങ്ങനെ തണുത്ത വെള്ളത്തിൽ പോയി ഇറങ്ങിയപ്പോൾ കുറച്ച് വേദനയൊക്കെ ഉണ്ടായി. പെയിൻഫുള്ളി കോൾഡ് മൗണ്ടൻ, അത്രയും നല്ല നല്ല തണുപ്പുള്ള വെള്ളമാണ്. നല്ല ഐസും വെള്ളത്തിൽ പോയി ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതേപോലെ സ്പോട്ടിൽ ചാടി തിരിച്ച് കയറുകയും ചെയ്യും അല്ലേ. അത്രയും തണുപ്പുള്ള വെള്ളമായിരുന്നു. അതിലേക്ക് പോയിട്ട് അവൻ ആങ്കിൾ ഡീപ്പ് ഇൻ പെയിൻഫുള്ളി കോൾഡ് മൗണ്ടൻ വാട്ടർ. ആങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താ? ഉപ്പൂറ്റി മുങ്ങത്തക്ക രീതിയിൽ അവൻ വെള്ളത്തിൽ ഇറങ്ങി നിന്നു. ആൻഡ് ദി വാട്ടർ വാസ് ബ്ലൂ ആൻഡ് വൈറ്റ് ആൻഡ് വണ്ടർഫുൾ. അപ്പോൾ വെള്ളം നല്ല നീല നിറത്തിലുള്ള വെള്ളം, നീല നിറത്തിലും വെള്ള നിറത്തിലൊക്കെയുള്ള വെള്ളം. എന്താ നീലയും വെള്ള നിറത്തിലുള്ള വെള്ളം? നല്ല തെളിഞ്ഞ വെള്ളമാണ്. ആൻഡ് വണ്ടർഫുൾ, പിന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. സ്ലൈറ്റ്ലി അഡാപ്റ്റഡ് എന്ന് അവലംബം എന്നുള്ള ഉദ്ദേശമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടി അവസാനം നദിയിലെത്തിച്ചേർന്നു. അപ്പോൾ നമുക്കിനി ബാക്കി ചോദ്യം നോക്കാം. വൈ ഡിഡ് ദ ബോയ് ഫീൽ ഡിസ്കറേജ്ഡ്? എന്തുകൊണ്ടാണ് കുട്ടിക്ക് നിരാശ തോന്നിയത്? എന്തുകൊണ്ടായിരിക്കും? ധൈര്യം ചോർന്നു പോയത് എന്തുകൊണ്ടാണ്? അവൻ്റെ ഭക്ഷണം തീർന്നു പോയി, കൂടാതെ റിവർ കാണാനും പറ്റുന്നില്ല. ദ റിവർ വാസ് നോട്ട് ഇൻ സൈറ്റ് ആൻഡ് ഹിസ് ഫുഡ് വാസ് കംപ്ലീറ്റഡ്, ഫിനിഷ്ഡ് ഹിസ് ബ്രെഡ്. സോ ഹി ഫീൽ എന്ത് തോന്നി? ഡിസ്കറേജ്ഡ്. ദ ബോയ് ഫൗണ്ട് ദ സൈലൻസ് ഇംപ്രസീവ് ബട്ട് ഫ്രൈറ്റനിങ്. വൈ? ആ കുട്ടിക്ക് എന്തുകൊണ്ടാണ് ഈ നിശബ്ദതയെ നല്ല ഇംപ്രസീവായിട്ടും നല്ല താല്പര്യം ജനിപ്പിക്കുന്നതായിട്ടും പിന്നെ അതുപോലെ തന്നെ ഫ്രൈറ്റനിങ് ആയിട്ടും തോന്നിയത്? എന്തുകൊണ്ടായിരിക്കും? ഇവനാകെ പരിചയമുള്ള നിശബ്ദത എന്താണ്? റൂമിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിശബ്ദതയും പിന്നെ അതുപോലെ ആളൊഴിഞ്ഞ വഴിയിൽ പിന്നെ നടക്കുമ്പോൾ നിശബ്ദതയും മാത്രമേ ഇവന് പരിചയമുള്ളൂ. പക്ഷേ ഇവിടുത്തെ നിശബ്ദതയ്ക്ക് എന്താ പ്രത്യേകത? ദിസ് സൈലൻസ് വാസ് ദ സൈലൻസ് ഓഫ് എ സ്പേസ് ഓർ ദ സൈലൻസ് ഓഫ് ആൻ
ഓഫ് ദി അൺനോൺ ഓർ ദ സൈലൻസ് ഓഫ് ദി ഗോഡ് എന്നാണ് ഇവിടെ നമ്മൾ കഥാകൃത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സൈലൻസ് ആയതുകൊണ്ടാണ് കുട്ടിക്ക് എന്ത് പറ്റിയത്? അത് ഇമ്പ്രസീവായിട്ടും തോന്നി, കൂടാതെ പേടിപ്പെടുത്തുന്നതായിട്ടും തോന്നി. കാട്ടിനടുക്കല്ലേ, 12 വയസ്സുള്ള ഒരു കുട്ടിയല്ലേ പോകുന്നത്, അപ്പോൾ കുട്ടിക്ക് പേടി തോന്നുകയും ചെയ്തു. വാട്ട് ബ്രോക്ക് ദ സൈലൻസ് ഓഫ് ദ സ്പേസ്? വാട്ട് ബ്രോക്ക് ദ സൈലൻസ് ഓഫ് സ്പേസ്? ഈ നിശബ്ദതയുടെ അല്ലെങ്കിൽ ഈ ഒന്നുമില്ലായ്മയുടെ നിശബ്ദതയെ എന്താണ് ബ്രേക്ക് ചെയ്തത്? ഈ നിശബ്ദതയെ അല്ലെങ്കിൽ ശൂന്യതയുടെ നിശബ്ദതയെ, അല്ലെങ്കിൽ സ്പേസ് എന്ന് പറഞ്ഞാൽ ശൂന്യാകാശം, ശൂന്യത എന്നൊക്കെ പറയാം കേട്ടോ. ശൂന്യാകാശത്തിലെ നിശബ്ദത നമുക്ക് പറയാൻ പറ്റുമോ? കവി അങ്ങനെയൊക്കെ പറയുന്നത് ശൂന്യതയുടെ നിശബ്ദത. ഈ ശൂന്യമായ നിശബ്ദത, ശൂന്യതയുടെ നിശബ്ദതയെ എന്താണ് ബ്രേക്ക് ചെയ്തത്? എന്താ ബ്രേക്ക് ചെയ്തത്? ദ സഡൻ റോറിങ് സൗണ്ട് ഓഫ് ദി റിവർ. ഈ വെള്ളം ഒഴുകുന്ന ഭീകരമായ അല്ലെങ്കിൽ ഒരു അലർച്ച പോലത്തെ ശബ്ദമാണ് ഈ നിശബ്ദതയെ ബ്രേക്ക് ചെയ്തത്. ദ ബോയ് സ്ലിപ്ഡ് ആൻഡ് സ്റ്റംബിൾഡ് ബട്ട് സ്റ്റിൽ ഹി റാൻ. വൈ? കുട്ടി സ്ലിപ്പ് ചെയ്ത് അടഞ്ഞെട്ടി വീണു, പക്ഷേ ബട്ട് സ്റ്റിൽ ഹി റാൻ, എന്നിട്ട് അവൻ ഓടി. എന്തുകൊണ്ടായിരിക്കും? കുട്ടിയുടെ സന്തോഷം കൊണ്ട്. ഹി വാസ് വെരി ഹാപ്പി ടു സീ ദി റിവർ, സോ ഹി സ്ലിപ്ഡ് ആൻഡ് സ്റ്റംബിൾഡ് ബട്ട് ഹി സ്റ്റിൽ റാൻ അഗെയിൻ. ഇനി അടുത്തത് എന്തായിരിക്കുന്നത്? ഐഡൻറ്റിഫൈ ദ വേർഡ്സ് യൂസ്ഡ് ടു ഡിസ്ക്രൈബ് ദ റിവർ. ഈ നദിയെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കുകൾ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ഏതൊക്കെയാ? നമ്മുടെ ലാസ്റ്റ് ഇതിനകത്തുണ്ട്. എന്താണ്? മൗണ്ടൻ റിവർ എന്നുണ്ട്. നദി എവിടെ നിന്ന് ഒഴുകി വരുന്നതാണ്? മലമുകളിൽ നിന്ന് വരുന്ന നദിയാണ് മൗണ്ടൻ റിവർ എന്നുണ്ട്. പിന്നെയോ റോക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. ദ റിവർ ടംബിൾഡ് ഓവർ റോക്സ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ എടുത്തെഴുതുക. ഓക്കെ. പിന്നെയോ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്ലൂ, വൈറ്റ്, വണ്ടർഫുൾ. ഇതൊക്കെ ഈ വാക്കുകളൊക്കെയാണ് ഈ നദീജലത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ദ വാട്ടർ ഇൻ ദിസ് റിവർ ഈസ് ക്ലീൻ ആൻഡ് ബ്രൈറ്റ്. ആർ അവർ റിവേഴ്സ് ദ സെയിം? ഇഫ് നോട്ട്, വൈ? നമ്മോട് ചോദിക്കാം, നമ്മളുടെ ഈ പറഞ്ഞ നദിയിലെ വെള്ളം ബ്ലൂ ആൻഡ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞത് എന്താണ്? ക്ലീൻ വെള്ളമാണ്, നല്ല ക്ലീൻ ആയിട്ടുള്ള തെളിഞ്ഞ വെള്ളമാണ്, ബ്രൈറ്റ് ആണ്. അതുപോലെയാണ് നമ്മുടെ നാട്ടിലെ വെള്ളം എന്നാണ് ചോദിക്കുന്നത്. അത് നിങ്ങളുടെ നാട്ടിലുള്ള നദികളെപ്പറ്റി എഴുതുക. ആണെങ്കിൽ ആണെന്ന് എഴുതുക, ഇല്ലെങ്കിൽ എസ് ആണെങ്കിൽ എസ് എന്ന് എഴുതുക, നോ ആണെങ്കിൽ നോ എന്ന് എഴുതുക. പിന്നെ നോ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എന്തുകൊണ്ടാണെന്നും കൂടി എഴുതുക. എസ് എഴുതി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് എഴുതണം, നോ എഴുതി കഴിഞ്ഞാലും എന്തുകൊണ്ടാണെന്ന് എഴുതണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കഥ. അപ്പോൾ കഥ എഴുതിയ ആളെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. റസ്കിൻ ബോണ്ട് ഇന്ത്യക്കാരനായ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്. ഇംഗ്ലീഷിൽ കഥ എഴുതുന്ന ഒരു ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഒരുപാട് നോവലുകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 1934 അദ്ദേഹം ജനിച്ചത്. ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇപ്പോഴും കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ എടുത്തിട്ട് വായിക്കണം. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തൽക്കാലം നമുക്ക് കഥ ഇവിടെ കൊണ്ട് നിർത്താം. ബാക്കി ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യണം. കൂടാതെ ഇത് വേണ്ട PDF കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അത് നിങ്ങൾ നോക്കി എടുക്കുകയും വേണം. ഓക്കെ.